ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മോംസ് കിച്ചൺ ബൈ മായ. ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഇടിയിറച്ചിയാണ്. പച്ച ഇറച്ചി കൊണ്ട് തന്നെ നമുക്ക് ഇടിയിറച്ചി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ 1/2 കിലോ പോത്തിറച്ചിയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. നന്നായി കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി, ഇത് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുക്കേണ്ടതാണ്. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് വെച്ചാൽ നല്ലതാണ്. അതിലോട്ട് അതെല്ലാം ഒന്ന് പിടിക്കുകയൊക്കെ ചെയ്യും. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞ് ഞാനിതൊരു കുക്കറിലോട്ടിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, ഒത്തിരി വെള്ളം ഒഴിച്ച് വേവിക്കണ്ട. ഇതിനകത്ത് നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. ഒരു 90% വേവിച്ചെടുക്കാം. ഇപ്പം ഒരു 90% വെന്തിട്ടുണ്ട്, പക്ഷെ കുറച്ച് വെള്ളമുണ്ട്. ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. ആ സമയം ഞാൻ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറും കൂടെ ആ ഇറച്ചിക്കകത്തോട്ട് പിടിച്ചോളും. ഇനി അഥവാ വെന്ത് പോയെങ്കിൽ ഒരു അരമണിക്കൂർ ഫ്രീസറിൽ വെച്ച് നമുക്ക് കൃഷി ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ കുറച്ച് മുറുക്കം കിട്ടും ഇറച്ചിക്ക്. മുറുക്കം കിട്ടാനാണ് 90% വേവിക്കാവുള്ളൂ എന്ന് പറയുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ കൃഷി ചെയ്യുന്ന സമയത്ത് ഈ കറിവേപ്പില എടുത്ത് കളയും കേട്ടോ. അങ്ങനെ നമ്മുടെ ഇറച്ചിയുടെ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി അത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ട് കുറേശ്ശെ ഇട്ട് ഒരു 3-4 തവണ നിർത്തി ക്രഷ് ചെയ്തെടുക്കാം. ഒറ്റയടിക്ക് ക്രഷ് ചെയ്യരുത്, നിർത്തി വേണം ക്രഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഈ ഒരു പരുവത്തിന് നാര് പോലെ വിട്ട് കിടക്കുന്ന രീതിയിൽ നമുക്ക് കിട്ടും. അങ്ങനെ ബാക്കിയുള്ള ഇറച്ചിയും അതുപോലെ ക്രഷ് ചെയ്തെടുക്കാം. കുറേശ്ശെ ഇട്ട് വേണം കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത് നമ്മൾ വിചാരിച്ച രീതിയിൽ കിട്ടത്തില്ല. ഇനി ഒരു പാൻ എടുത്ത് വെച്ച് അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ എണ്ണ വേണേൽ ഒഴിക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂണേ ഒഴിക്കുന്നുള്ളൂ, കാരണം എണ്ണ ഇച്ചിരി കുറച്ചതാണ്. അതിലേക്ക് കൃഷി ചെയ്ത് വെച്ചിരിക്കുന്ന ഇറച്ചി എടുത്ത് ഇങ്ങനെ ഒരു മീഡിയം ഫ്ലെയിമിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ടൈം ഉണ്ട് എങ്കിൽ ഒരു ലോ ഫ്ലെയിമിലിട്ട് ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇളക്കി കൊടുത്താലും മതി. ഇത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഇട്ട് ഇളക്കുന്നത്. ഇതിപ്പോൾ എല്ലാ ഇറച്ചികളെല്ലാം നല്ലോണം വിട്ട് നല്ലൊരു ക്രിസ്പി ആയിട്ട് വരുന്നുണ്ട്. ഈ സമയം അത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്, അത് നന്നായിട്ട് ക്രിസ്പി ആയിട്ടുണ്ട്, അത് വാങ്ങി വെക്കരുത്. ലോ ഫ്ലെയിമിൽ വെച്ച് വേറൊരു പാത്രം അടുപ്പേ വെച്ച് അതിലേക്ക് നമുക്കിതിനുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഞാനൊരു സവാള പൊടിയായിട്ട് കൊത്തി അരിഞ്ഞത് ഇട്ട് വഴറ്റിയെടുക്കാൻ പോവാണ്. ചെറുതായിട്ട് കൊത്തി അരിയണം കേട്ടോ, വലുതായിട്ട് നമ്മൾ, കാരണം നമ്മുടെ ഇടിയിറച്ചി നമ്മൾ ക്രഷ് ചെയ്തെടുക്കണം. ആ ഒരു ഇതിന് മാച്ച് ആകുന്ന രീതിയിൽ ഇത് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുക്കണം. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടും. ഇത് നമ്മൾ 1 മാസത്തേക്കൊക്കെയാണ് സൂക്ഷിക്കുന്നതെങ്കിൽ നല്ലോണം ക്രിസ്പി ആയിട്ട് വേണം ഇത് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത്രയ്ക്ക് ക്രിസ്പി ആകേണ്ട, നന്നായിട്ട് ബ്രൗണിഷ് കളർ ആയാൽ മതി. ഇനി കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും കൂടെ അരിഞ്ഞതും കൂടെ, പച്ചമുളക് ഇങ്ങനെ ചെറുതായിട്ട് കഷ്ണമാക്കി അരിഞ്ഞതും കൂടെ ഇട്ട് നന്നായിട്ടൊന്നും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് എണ്ണ കൂടുതൽ ഒഴിച്ചാൽ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഒരു ബ്രൗണിഷ് കളർ ആയിട്ടുണ്ട്. ഇനി ഒരു 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ
ചേർക്കാം. പിന്നെ കുറച്ച് ഗരം മസാല. നമ്മൾ ഓൾറെഡി ഉപ്പും കുരുമുളക് പൊടിയും മുളക് പൊടിയും എല്ലാം ഇറച്ചിക്കകത്ത് ചേർത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ എരിവിനനുസരിച്ച് വേണം നമ്മൾ മുളക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം നല്ലോണം ബ്രൗണിഷ് കളറായിട്ടുണ്ട്. ഞാൻ അന്നേരം ഇപ്പം ഉണ്ടാക്കുന്ന പാടെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് അത്രയ്ക്ക് ഫ്രൈ ആക്കുന്നില്ല. നല്ല ക്രിസ്പി ആയിട്ട് ഇത് ഫ്രൈ ആയിട്ട് എടുത്ത് അതിലേക്ക് ആഡ് ചെയ്താൽ നമുക്ക് 1 month വരെയൊക്കെ ഇത് കേടാകാതെ സൂക്ഷിക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത്, ഇപ്പൊ ലോ ഫ്ലെയിമിൽ അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. ഇത് വാങ്ങി വെച്ചിട്ടില്ല, അതിന്റെ ചൂടാറാൻ പാടില്ല. അപ്പൊ ലോ ഫ്ലെയിമിൽ അടുപ്പിൽ വെച്ചിരിക്കുന്ന ആ ഇറച്ചിയും കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, കിരികിരാന്ന് സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇനി ഇതൊരു 3 മിനിറ്റ് ഇങ്ങനെ ലോ ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ട് എല്ലാം കൂടെ മിക്സ് ആകാൻ വേണ്ടിയിട്ടാണ്. കറിവേപ്പില നമുക്ക് ആവശ്യമുള്ള അത്രയും ചേർക്കാം കേട്ടോ, കാരണം കറിവേപ്പിലയാണ് ഇതിന്റെ ടേസ്റ്റ്. പിന്നെ സവോളയ്ക്ക് പകരം ചെറിയുള്ളി ഉപയോഗിക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതലുണ്ടാവും. ഇതിപ്പോൾ ഒരു 3 മിനിറ്റ് ആകാറായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇറച്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയുമാണ്. 1 മാസത്തേക്കൊക്കെ നമുക്കിത് സൂക്ഷിക്കാനും പറ്റും. ഹോസ്റ്റലിലുള്ളവർക്കും ദൂരെ പോകുന്നവർക്കൊക്കെ ഇത് കൊടുത്തു വിടാൻ നല്ലതാണ്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ. പുതിയ റെസിപ്പിയുമായി വരുന്നത് വരെ താങ്ക് യു, ബൈ.